വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഹണി കിച്ചൻ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇപ്പം ജലദോഷവും കഫമൊക്കെ പ്രശ്നങ്ങളാണല്ലോ. അപ്പം ഞാൻ എൻ്റെ കുട്ടിക്ക് ഇതുപോലെ വന്ന സമയത്ത് ഒത്തിരി ആൻറ്റിബയോട്ടിക്സ് കൊടുത്തു നോക്കി, പിന്നെ മരുന്നുകൾ കൊടുത്തു നോക്കി. എന്നിട്ടൊന്നും വലിയ വ്യത്യാസം ഉണ്ടായില്ല. 2 ദിവസം സ്കൂളിൽ പോകും, വീണ്ടും പ്രശ്നം വരും. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു ഔഷധമാണ് താലീസ് പത്രാതി ചൂർണം അഷ്ടാംഗ ഹൃദയം. കണ്ടോ, ഇതും പിന്നെ ഞാൻ വനശ്രീയിൽ നിന്ന് വാങ്ങിച്ച് വൻതേനും. ചെറുതേൻ അങ്ങനെ കിട്ടിയില്ല, വൻതേനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു ചെറിയൊരു ഇത് തയ്യാറാക്കിയിട്ടാണ് കുഞ്ഞിന് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ താലീസ് പത്രാതി, ടീസ്പൂൺ തേൻ. കുഞ്ഞു പിള്ളേർക്ക് തേനൊക്കെ വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ തേനും എടുത്തു. കുറച്ച് കവർപ്പുണ്ടത്, അതുകൊണ്ട് കുറച്ച് തേനക്കൂട്ടി കൊടുത്ത് പിള്ളേർ കഴിച്ചോളും. മാത്രമല്ല തേന് നമുക്ക് പിള്ളേർക്ക് ചുമക്കൊക്കെ നല്ലൊരു ഔഷധമാണ്. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും തേന് നല്ലതാണ്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയെടുത്താൽ മതി. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മെഡിസിനാണ് ഇത്. രാവിലെയും രാത്രിയിലും ഒരു ചെറിയൊരു സ്പൂൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല ആശ്വാസം കിട്ടും, കഫക്കെട്ട് മാറും. വളരെ നല്ലതാണ്.